ഹായ് ഹലോ നമസ്കാരം അമുതാസ് മൾട്ടിക്കോട്ടിലേക്ക് വീണ്ടും സ്വാഗതം ഇന്ന് ഒരു നോൺ വെജ് ഐറ്റമാണ് ഞാൻ ചെയ്യുന്നത് കുറച്ച് കണവ എനിക്ക് കിട്ടി അത് വെച്ചിട്ട് ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്കിതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഒരു വലിയ സവാള ചെറിയ ഉള്ളി ഇത്രയും ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു സവാള കൂടുതൽ എടുത്താൽ മതി ഇഞ്ചി ഇത്രയും വലിയ കഷ്ണം ഒരു പച്ചമുളക് പകുതി ബേലി വയനയില ഇനി ഇതിൽ വേണ്ട മസാല ഇത് മുറിച്ചെടുത്തിട്ട് വന്നിട്ട് എൻ്റെ വേണ്ട മസാല കാണിച്ചു തരാം കണവ ക്ലീൻ ചെയ്യുന്ന എങ്ങനെയെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം ബിഗിനേഴ്സിന് എളുപ്പമായിരിക്കും ഇത് കാണുമ്പോൾ ഈ തലഭാഗം ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ പൊടിയാതെ ഇങ്ങ് എടുക്കുക ഇതാണ് അതിൻ്റെ മഷി എന്ന് പറഞ്ഞ സാധനം ഇത് വെള്ളത്തിൽ കൂടെ കലങ്ങിക്കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കറുപ്പ് മാറത്തില്ല അത് കണ്ടില്ലേ ബാക്കിൽ ഏതിൻ്റെയോ ഒന്നിൻ്റെ മഷി കലങ്ങിയിട്ടാണ് ഈ കളർ എന്നിട്ട് ഇത് വെള്ളത്തിലിടുക അത് കഴിഞ്ഞ് ഇതിനകത്തുള്ള പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനമുണ്ട് അതിങ്ങനെ കൈ വെച്ചെടുക്കാൻ കിട്ടും ഇങ്ങനെ എടുത്ത് കളയുക പിന്നെ അതിൻ്റെ തൊലി വളരെ എളുപ്പത്തിന് ഇതിങ്ങനെ പൊളിച്ചെടുത്താൽ മതി മൊത്തം ഇങ്ങ് പോരും ഒരു കാര്യം പറയുകയാണെങ്കിൽ വളരെ വൃത്തിയുള്ള മീനാണ് കണവ എന്ന് പറയുന്നത് പിന്നെ അകത്തുള്ള എന്തെങ്കിലും വേണ്ടാത്തതുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് സ്ക്വീസ് ചെയ്തിട്ട് അതങ്ങ് കളയാം ഇത്രയേ ഉള്ളൂ എൻ്റെ ക്ലീനിങ് ഇനി ഇങ്ങനെ വട്ടം വട്ടമായിട്ട് മുറിക്കാം ഇത് കണ്ടില്ലേ ഇത് റിങ് റിങ്ങായിട്ടിങ്ങനെ മുറിച്ചെടുക്കാം ചിലർ റിങ്ങായിട്ട് മുറിക്കും ചിലർ മുഴുവനെ ഇങ്ങനെ എടുത്തിട്ട് ചെറിയ പീസസ് ആക്കും അത് അവരവരുടെ ഇഷ്ടം ഞാൻ മുറിക്കുന്ന ഇതുപോലെ വട്ടത്തിനാണ് കണവ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അതിനാവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ഉള്ളി ഞാൻ പറഞ്ഞ എത്ര അളവ് നീളത്തിന് മുറിച്ചത് ഒരു സവാള രണ്ട് പച്ചമുളക് കീറിയത് കറിവേപ്പില തേങ്ങ കൊത്ത് ഇഞ്ചി ചതച്ചത് കുറച്ച് പുതിന ഇല കുറച്ച് വയണ ഇല പിന്നെ കടുവറുക്കാൻ നിരത്തിടുന്ന മസാല പെരിഞ്ചീരകം ഒരു 4 ഗ്രാമ്പു 3 ഏലയ്ക്ക ഒരു കഷ്ണം പട്ട പിന്നെ തേങ്ങ ആ ഓരോർക്ക് ആവശ്യമുള്ളത് ചേർക്കാം ഒരു പിടിയായാലും മതി ഞാനിപ്പോൾ കുറച്ച് ഒരു അരക്കപ്പോളം എടുത്ത് വെച്ചിട്ടുണ്ട് ഇത് കടുവറുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ പിന്നെ കണവ മുറിച്ച് വെള്ളം വാലാൻ വെച്ചത് ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കി തുടങ്ങാം തീ പാത്രം അടുത്തിട്ട് വെക്കാം പാത്രം ചൂടാവട്ടെ എന്നിട്ട് എണ്ണ ചേർക്കാം എണ്ണ ചേർക്കാം ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ കുറച്ചുകൂടെ ഫ്ലേവർഫുള്ളായിരിക്കും ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു എണ്ണ ചൂടാവട്ടെ അതിനകത്തോട്ട് എടുത്തു വെച്ച മസാല ഐറ്റംസ് ചൂടായിട്ടുണ്ട് ഇനി എടുത്തു വെച്ച ഇഞ്ചി വയണ ഇല തേങ്ങ കുറച്ച് ഇത്രയും ചേർത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം ചെറുതായിട്ട് തേങ്ങ കൊത്തൊന്ന് കളർ മാറണം അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം ഞാനിത് ഇഞ്ചിയാണ് ആദ്യം ഇട്ടത് അതിന് കാരണമുണ്ട് തേങ്ങാക്കൊത്ത് പോലെ തന്നെ ഇഞ്ചിയും ഒന്ന് വറന്ന് കിട്ടും നമ്മളിത് തോരൻ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും അത് ഇഷ്ടമില്ലാത്തവർ ആദ്യം തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് സവാള ഇടുന്ന സമയം ഇഞ്ചി ഇട്ടാൽ മതി ഇനി സവാള ഇട്ടു ചെറിയ ഉള്ളിയും സവാള ഇട്ടു കൊടുക്കാം സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കും എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടി കൊടുക്കാം വല്ലാതെ ബ്രൗൺ ആകേണ്ട ഉള്ളിയും സവാളയും ഒരു കണ്ണാടി പരുവം ആയാൽ മതി ഒരു 1 മിനിറ്റ് ഹൈയിൽ വെച്ചിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം അപ്പോഴത്തേക്കും അത് റെഡിയാവും
അത് കഴിഞ്ഞിട്ട് ബാക്കി ചേരുവ ചേർക്കാം. കണ്ടില്ലേ, വഴഞ്ഞു വന്നിട്ടുണ്ട്, കാണാമോ കണ്ണാടി പോലെ ആയിട്ടുണ്ട്. ഇത് മതി. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ സിമ്മിൽ വെച്ചിട്ട് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതൽ ചേർക്കാം. ഇത് നല്ലോണം പച്ചമണം പോകുന്നവരെ ഒരു അര മിനിറ്റ് ഒന്ന് വഴട്ടാം. മതി. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അവരവരുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ചിലർക്ക് തേങ്ങ അധികം വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഇത്ര മതി. ഞാനിത് ഇത്രയും ഇടുന്നുണ്ട്. ഇതും കൂടി ഒന്ന് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചിട്ടുണ്ട്. ഈ കണവയ്ക്ക് ഒരു പ്രത്യേകത, ഉപ്പ് സാധാരണ നമ്മൾ എല്ലാ തോരനും ചേർക്കുന്ന പോലെ അത്രയും വേണ്ട, ഒരല്പം കുറച്ച് ചേർത്താൽ മതി. ഇത്രയും ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് അരപ്പായി കഴിഞ്ഞു. ഇനി കണവ വേകുന്ന സമയം മാത്രമേ വേണ്ടൂ. കണവയ്ക്ക് വളരെ കുറച്ച് സമയം മതി വേകാനായിട്ട്. നമ്മളിങ്ങനെ ചെയ്തിട്ട് ഈ സമയത്ത് എണ്ണ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കണവ ചേർത്ത് കൊടുക്കാം. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് കൊണ്ടൊന്ന് മൂടി 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. എന്നിട്ട് തുറന്നു നോക്കാം. ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം വയ്ക്കാനായിട്ട്. ഈ സമയത്ത് അടച്ചു വെച്ച് നോക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കണവയിൽ വെള്ളമൊക്കെ നല്ലോണം ഊറി ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചതിന് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും കണവ നല്ലോണം വേകുകയും ചെയ്യും. വെന്തതിന് ശേഷം ഉപ്പ് നോക്കാം. അത് കഴിഞ്ഞിട്ട് പുതിന ഇലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ പുറത്ത് തൂവിക്കൊടുക്കാം. തുറന്നിരിക്കട്ടെ, സിമ്മിൽ തന്നെ ഇരുന്നാൽ മതി. എൻ്റെ വെള്ളം ഒന്ന് വറ്റി കണവ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. എന്നാലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് ഇങ്ങനെ വെള്ളം ഊറി നിൽക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് വറ്റട്ടെ. പക്ഷേ ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് മതിയായില്ലെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വേവും നോക്കണം. കണവയുടെ വേവും ഉപ്പും കൂടി നോക്കാം. കുറച്ചുകൂടി വേകാനുണ്ട്. ഉപ്പ് ഒരല്പം കുറവുണ്ട്. ബാക്കി വെള്ളം കൂടി വറ്റ് ഒന്ന് വരണ്ട് വരട്ടെ. തോരൻ നല്ലോണം തോർന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. കണവ നല്ലോണം വെന്തു. ഉപ്പെല്ലാം മതി. ലാസ്റ്റ് സ്റ്റേജ്, കുറച്ച് പുതിനയിലയും. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം. ഒരു 2-3 ഡ്രോപ്പ് എണ്ണ. എന്നിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം. സെർവിംഗ് പ്ലേറ്റിലോട്ടൊന്ന് സെർവ് ചെയ്യാം കണവത്തോരൻ. നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. പുതിനയുടെയും ഇഞ്ചി വറന്ന് കിട്ടിയതിൻ്റെയും മണം
നല്ലപോലെ വരുന്നുണ്ട്. ഇങ്ങനെ തോരൻ ഉണ്ടാക്കി നോക്ക്, കഴിക്കാത്തവർ പോലും കഴിക്കും കണവത്തോരൻ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കും, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അങ്ങനെ നല്ല ചൂട് കണവത്തോരൻ റെഡി ആയിക്കഴിഞ്ഞു. നല്ല ചമ്പാവരി ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഈ ഒറ്റ കറി മതി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റ് കേട്ടാണ് ഇനി ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ഏത് റെസിപ്പി ഇടണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഞാനുമായിട്ട് ദയവചെയ്ത് സഹകരിക്കുക. ഇത് കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.